വന്ധ്യതാ ചികിത്സയിൽ വളരെ സുപ്രധാനമായ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്ന ചികിത്സാ രീതിയാണ് IVF. എന്നാൽ നമുക്കറിയാം ഏറ്റവും നല്ല സുസജ്ജമായിട്ടുള്ള ലാബ് സെറ്റപ്പ്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ക്ലിനീഷ്യൻ, എംബ്രിയോളജിസ്റ്റ് ഇതൊക്കെയാണെങ്കിലും ഒരിക്കലും നമുക്കൊരു 50%, അതായത് 10 പേര് വന്നാൽ 5 പേരിൽ കൂടുതൽ പ്രഗ്നൻസി കിട്ടുവാൻ സാധ്യത വളരെ വിരളമാണ്. അപ്പോൾ IVF ഫെയിൽ ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത്? ചിലർ ഇനി ഒരു ചികിത്സയില്ല, എല്ലാം നിർത്തി, ഇനിയും ഞങ്ങൾ വേറെ സിസ്റ്റത്തിലോട്ട് പോവുകയാണ്. ചിലർ പറയും ഇനി ഞങ്ങൾ കുഞ്ഞുങ്ങളില്ലാതെ ഞങ്ങൾ ജീവിക്കാൻ പോവുകയാണ്, ഇനി ഏതായാലും ഈ ഒരു മാർഗത്തിലേക്കില്ല, അല്ലെങ്കിൽ ഈ ആശുപത്രിയിലേക്കില്ല, പേപ്പറുകളെല്ലാം നശിപ്പിക്കുന്നു. അതിനൊക്കെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മാനസികമായിട്ടുള്ള ഒരു റിയാക്ഷനാണത്. എന്നാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ പരാജയത്തിൻ്റെ കാരണത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കണം. ആദ്യം നമുക്കറിയേണ്ടത് ഇത് ഭ്രൂണത്തിൻ്റെ പ്രശ്നമാണോ അതോ ഗർഭാശയ ആവരണത്തിലുള്ള പ്രശ്നമാണോ, അതായത് എംബ്രിയോ ക്വാളിറ്റി ലെവലിലാണോ അതോ ഭ്രൂണം ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ലെവലിലാണോ പ്രശ്നം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കാണാറുള്ളത് ഭ്രൂണം വളർന്നു, എന്നാൽ നെഞ്ചെരിപ്പ് കിട്ടിയില്ല, അല്ലെങ്കിൽ നെഞ്ചെരിപ്പ് കിട്ടിയതിന് ശേഷം അതില്ലാതെയായി. എന്താണത് കാണിക്കുന്നത്? അത് കാണിക്കുന്നത് നമ്മുടെ ഈ ഭ്രൂണം ഒന്നുകിൽ വീക്കാണ്, അല്ലെങ്കിൽ ഗർഭാശയ ആവരണത്തിന് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കഴിവില്ല എന്നുള്ളതാണ്. പലപ്പോഴും രോഗികൾ ചോദിക്കാൻ ഡോക്ടർ എന്താണ് ഒരു വ്യക്തമായിട്ടൊരു മറുപടി പറയാത്തത്? കാരണം ജനിതകമായിട്ടുള്ള സ്റ്റഡി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തമായിട്ടൊരു കാര്യം പറയാൻ പറ്റുകയുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കേസിലത് ചെയ്യാത്തത്? എല്ലാ കേസിലും ജനറ്റിക് സ്റ്റഡി എന്ന് ചെയ്യുക എന്നുള്ളത് പ്രായോഗികമല്ല, അതിനതിൻ്റെതായ റിസ്ക്കുകളുമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഒരു ബ്ലാക്ക് ബോക്സ് പോലെ ഈ പ്രശ്നം നിലനിൽക്കുന്നത്. രോഗിയുടെ ചോദ്യത്തിനു മുമ്പിൽ പകയ്ക്കുന്ന ഡോക്ടർ, ശരിയായിട്ടുള്ള ഉത്തരം തരാത്ത ഡോക്ടറോട് രോഗിക്ക് തോന്നുന്ന അമർഷം, അവരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന അമർഷമൊക്കെ ഈ ബ്ലാക്ക് ബോക്സിൻ്റെ ഒരു അനന്തര ഫലങ്ങളാണ്. എന്നാൽ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, IVF വിജയസാധ്യത എന്നുള്ളത് സ്ത്രീയുടെ പ്രായത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പലപ്പോഴും IVFനെ നമ്മൾ ഒരു അവസാന ചികിത്സാ മാർഗമായിട്ടാണ് കാണുന്നത്. നമ്മളൊരു IVF രോഗിയോട് പറഞ്ഞാൽ, ഡോക്ടറെ നാച്ചുറലി കൺസീവ് ചെയ്യത്തില്ലേ, നമുക്ക് അവസാനം പോരെ, അതിൻ്റെ പേരൻസ് നമ്മളെ വിളിക്കും, ഡോക്ടർ ഇപ്പോഴേ വേണോ എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ ചികിത്സാ മാർഗങ്ങളും അടഞ്ഞതിന് ശേഷമേ IVF ചെയ്യാവൂ എന്നാണ് ധാരണ. ഒരിക്കൽ ഒരു രോഗിയുടെ പേരൻസ് എന്നെ വന്ന് കാണുകയുണ്ടായി. അവരോട് പ്രശ്നമായിട്ടുള്ള IVF ക്ലിനിക്കിൽ ടെസ്റ്റ് ബേബി ചികിത്സ പറഞ്ഞു, എന്നാലും അവർ നോർമലി കൺസീവ് ചെയ്തു. തീർച്ചയായിട്ടും ആ ഡോക്ടർക്കെതിരെ ഒരു കേസ് ആണ് അവർ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ വരാം, അത് ഡോക്ടറുടെ കുഴപ്പമല്ല, പ്രകൃതിയാണ് അവിടെ മാതാവ്. IVFന് പോകുന്ന ഒരു പേഷ്യൻ ചിലപ്പോൾ നോർമൽ കൺസെപ്ഷൻ കിട്ടിയെന്ന് വരാം, നമ്മുടെ ആ ഒരു കൺസെപ്റ്റ് വന്ന പ്രശ്നമാണ് അത്. അടുത്ത ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അണ്ഡത്തിൻ്റെ നിലവാരം. നമ്മൾ ഈ പടത്തിൽ കാണുന്ന ഭ്രൂണം ആരോഗ്യമുള്ളൊരു ഭ്രൂണമാണ്, എന്നാൽ ഈ കാണുന്ന ഭ്രൂണത്തിൻ്റെ നിലവാരം മോശമാണ്. അതുപോലെ അണ്ഡത്തിൻ്റെ എണ്ണം പ്രാധാന്യമുള്ളതാണ്. നമുക്കറിയാം എന്തും അളവും അതിൻ്റെ നിലവാരവും മെച്ചമാകുമ്പോഴാണ് നമുക്ക് ഫലം കൂടുതലായിട്ട് കിട്ടുന്നത്. കൂടുതൽ എണ്ണം നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മുടെ വിജയസാധ്യത കൂടും. എണ്ണം കൊണ്ട് മാത്രം കാര്യമില്ല, നിലവാരവും പ്രാധാന്യമുള്ളതാണ്. അടുത്തത് പുരുഷ ബീജത്തിൻ്റെ നിലവാരം. ഞങ്ങളൊക്കെ വന്ധ്യാ ചികിത്സ തുടങ്ങുന്ന സമയത്ത് ഇപ്പോഴും ഓർമ്മയുണ്ട്, പുരുഷ ബീജം പരിശോധിക്കണമെന്ന് പറയുമ്പോൾ പലപ്പോഴും വീട്ടുകാരുടെയൊക്കെ മുഖം കറക്കും, എന്തിനാണ് ഡോക്ടറെ പരിശോധിക്കുന്നത്, അവനെ കണ്ടാൽ അറിയത്തില്ലേ അവന് ഒരു കുഴപ്പവും ഇല്ല എന്ന്. എന്നാൽ ഇന്ന് ആ രീതി മാറി. ഇന്ന് നമ്മൾ ബീജാണുക്കളുടെ എണ്ണം ഇത്രയാണ്, ചലനശേഷി ഇത്രയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് നാം മനസ്സിലാക്കേണ്ടത് അതിനേക്കാളും പ്രാധാന്യമുള്ളത് പുരുഷ ബീജാണുക്കളുടെ DNA ഘടകത്തിനുള്ള ഡാമേജാണ്. പുരുഷ ബീജാണുക്കളുടെ DNA ഘടകത്തിനുള്ള ഡാമേജ് കൂടുമ്പോൾ നമ്മുടെ ഭ്രൂണത്തിൻ്റെ ആരോഗ്യം കുറയുവാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ഒവേറിയൻ സ്റ്റിമുലേഷൻ എങ്ങനെയാണ്, നമ്മൾ ഓവറി ഉത്തേജിപ്പിക്കുകയാണ് കൂടുതൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ഓവറി ഉത്തേജിപ്പിക്കുന്നതിന് മുമ്പ് പല കാര്യങ്ങൾ അറിയണം. ഓവറിയുടെ പ്രതികരണ ശേഷി എങ്ങനെയാണെന്ന് അറിയണം, രോഗിയുടെ പ്രായം എങ്ങനെയാണെന്ന് അറിയണം, രോഗിയുടെ തൂക്കം എങ്ങനെയുണ്ടെന്ന് അറിയണം, കഴിഞ്ഞ സൈക്കിളിൽ ആ രോഗി എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നമ്മൾ അറിയണം. വിശദമായിട്ടുള്ള ഹോർമോൺ പരിശോധനയുടെ സഹായത്തോടെ അണ്ഡത്തിൻ്റെ നിലവാരത്തെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആയിട്ടുള്ള തൂക്കം കുറയ്ക്കുന്നത് വഴി, നമ്മുടെ ശരീരത്തിൽ നമ്മൾ എണ്ണയിട്ട് മസാജ് ചെയ്യുന്നത് വഴി നമുക്ക് ഒരു പരിധിവരെയൊക്കെ റിസൾട്ടിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുവാൻ കഴിയും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അതിൻ്റെ ഘടന, നമുക്ക് വേണ്ട മിനറലുകളും വിറ്റമിനുകളും അതിനകത്തുണ്ടോ, അതൊക്കെ നമുക്ക് തന്നെ നിയന്ത്രിക്കാവുന്ന ഘടകങ്ങളാണ്. റെഗുലർ എക്സസൈസ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ദൃഢമായിട്ടുള്ള ബന്ധം, ഇവയൊക്കെ ബാധിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അടുത്തത് IVF ലാബ് ക്വാളിറ്റി.
നമ്മുടെ ഐ വി എഫ് ലാബിൻ്റെ എയർ കണ്ടീഷൻ വളരെ പ്രാധാന്യമുള്ളതാണ്. അവിടെ നമ്മൾ ഉള്ള വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടുകളുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ, വി ഒ സിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എംബ്രിയോ ക്വാളിറ്റിയെ ബാധിക്കും. അവിടെയുള്ള ഇൻക്യുബേറ്ററിൻ്റെ നിലവാരം, അതിൻ്റെ താപനില, അവിടെയുള്ള ഗ്യാസിൻ്റെ അളവൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ അന്തരീക്ഷത്തിലെ വായുവിനകത്ത് ധാരാളം വേണ്ടാത്ത സാധനങ്ങളുണ്ട്. അവയൊക്കെ എംബ്രിയോയ്ക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം വാഹനങ്ങളുടെ ഉപയോഗം ഇന്ന് കണ്ടമാനം കൂടിയിട്ടുണ്ട്. അവയിൽ നിന്ന് വരുന്ന പുകകളിനകത്ത് പലതരം കെമിക്കലുകളാണുള്ളത്. അതുകൊണ്ടാണ് നമ്മളെല്ലാം പറയുന്ന അന്തരീക്ഷം ഇന്ന് മലിനമായിരിക്കുന്നതെന്ന്. നാം മനസ്സിലാക്കണം, ഇവയുടെ വളരെ ചെറിയ ഡോസിലുള്ള അളവ് പോലും ഭ്രൂണത്തിൻ്റെ നിലവാരത്തെ വളരെ ദോഷകരമായിട്ട് ബാധിക്കും. എയർ ഫിൽട്ടറിംഗ് സിസ്റ്റം വളരെ പ്രാധാന്യമുള്ളതാണ്. എയർ ഫിൽട്ടറിംഗ് സിസ്റ്റം നല്ലതാണെങ്കിലേ നമുക്ക് അവിടെ ആരോഗ്യമുള്ള എയർ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഉള്ളിലുള്ള എയറിൻ്റെ നിലവാരം നമ്മൾ പരിശോധിക്കണം. അതിനകത്തുള്ള കെമിക്കലുകളുടെ എണ്ണം നമ്മൾ പരിശോധിക്കണം. അതിനകത്തുള്ള കണ്ടാമിനുകളുടെ എണ്ണം നമ്മൾ പരിശോധിക്കണം. നമ്മുടെ ലാബിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ നിലവാരം പ്രാധാന്യമുള്ളതാണ്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, പ്ലൈവുഡുകൾ, ഇവയിൽ നിന്നൊക്കെ നമുക്ക് കെമിക്കലുകൾ വെളിയിൽ വരാം. നമ്മൾ ഗ്രൗണ്ട് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ എയറിൻ്റെ നിലവാരത്തെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ടുള്ളതും വളരെ നിലവാരമുള്ള സാധനങ്ങളാണ് നമ്മൾ ഐ വി എഫ് ലാബിൽ ഉപയോഗിക്കുന്നത്. പലപ്പോഴും ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഐ വി എഫ് ലാബിൽ അല്ലെങ്കിൽ ഐ വി എഫ് എന്ന പ്രൊസീജിയർ എന്താണ് ഇത്ര ചിലവെന്ന്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ശരീരത്തിൻ്റെ അതേ അവസ്ഥ വെളിയിൽ കീപ്പ് ചെയ്യുക എന്നുള്ളത് എളുപ്പമായിട്ടൊരു അവസ്ഥ കാര്യമല്ല. നമ്മുടെ ഗർഭപാത്രത്തിൽ ഒരമ്മയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അതേ സാഹചര്യങ്ങൾ, അതേ അസിഡിറ്റി, അതേ പി എച്ച്, അവിടെയുള്ള എയറിൻ്റെ നിലവാരം എല്ലാം അതേ രീതിയിൽ നമ്മൾ വെച്ചുവെങ്കിൽ മാത്രമേ ഒരു ഭ്രൂണത്തിന് ഗർഭപാത്രത്തിൻ്റെ വെളിയിൽ വളരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം നാം മനസ്സിലാക്കണം, നമ്മൾ ഈ കാണുന്ന പോലെ നമ്മൾ ഉപയോഗിക്കുന്ന മീഡിയകൾ, നമുക്കറിയാം ഈ ഭ്രൂണം വിഭജിക്കുന്ന മീഡിയകളൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. അവയുടെ നിലവാരം കുറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വിജയത്തെ ബാധിക്കും. നമുക്കറിയാം അനുകൂലമായിട്ടൊരു സാഹചര്യമുണ്ടെങ്കിൽ ഒരാൾക്ക് വളരാൻ പറ്റുകയുള്ളൂ. എത്ര കഴിവുള്ളൊരു വ്യക്തിയും അനുകൂലമല്ലാത്തൊരു സാഹചര്യത്തിൽ വളരുവാൻ സാധിക്കില്ല. ഇത് ഭ്രൂണത്തിൻ്റെ കേസിലും ആപ്ലിക്കബിളാണ്. നല്ലൊരു ഭ്രൂണമാണ്, ലാബിലെ കണ്ടീഷൻ നല്ലതല്ല, അല്ലെങ്കിൽ ഗർഭാശയ ആവരണത്തിൻ്റെ അടുത്തെ നിലവാരം നല്ലതല്ലെങ്കിൽ ഭ്രൂണത്തിന് അവിടെ വളരുവാൻ സാധിക്കുകയില്ല. നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന ഗ്യാസ് മിക്സറുകളുടെ നിലവാരം പ്രാധാന്യമുള്ളതാണ്. അവയിലുണ്ടാകുന്ന നേരിയ മാറ്റങ്ങൾ പോലും ഭ്രൂണത്തിൻ്റെ നിലവാരത്തെ ദോഷകരമായി ബാധിക്കും. പലപ്പോഴും ഭ്രൂണത്തിൻ്റെ പടം എടുത്തൊക്കെ രോഗികളെ കാണിക്കുമ്പോൾ രോഗികൾ ചോദിക്കും, ഡോക്ടറെ അതെന്താ മുഴുവൻ എടുക്കാൻ? കാര്യം നമ്മൾ ഈ ഭ്രൂണത്തെ നമ്മൾ വെളിയിലെടുത്ത് കീപ്പ് ചെയ്യുന്ന അവസ്ഥ വളരെ മിനിമലായിരിക്കണം. നമ്മൾ സാധാരണ എയറുമായിട്ട് എക്സ്പോസ് ചെയ്യുമ്പോൾ അവയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ മിനിമം ആയിരിക്കണം. അതുകൊണ്ടാണ് വളരെ സുസജ്ജമായിട്ടുള്ള സെറ്റപ്പ് നമുക്ക് അവിടെ വേണമെന്ന് പറയുന്നത്. നമ്മൾ ഭ്രൂണം എങ്ങനെയാണ് ഗർഭപാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്? അത് അൾട്രാസൗണ്ട് വഴിയാണോ? തീർച്ചയായിട്ടും അൾട്രാസൗണ്ട് വഴിയാണെങ്കിൽ നമ്മുടെ വിജയസാധ്യത കൂടും. വന്ധ്യതയുടെ കാരണം എന്തായിരുന്നു? നിങ്ങളുടെ അണ്ഡത്തിൻ്റെ നിലവാരം എങ്ങനെയാണ്? ഓവറിയുടെ അണ്ഡം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് എങ്ങനെയാണ്? ഇവയും വിജയത്തെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. ജനിതകമായിട്ടുള്ള എംബ്രിയോയുടെ കഴിവാണ് ഏറ്റവും പ്രാധാന്യം. അവയെപ്പറ്റിയുള്ള പഠനങ്ങൾ ഇന്നും നടക്കുന്നതേയുള്ളൂ. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങളുടെ ടെസ്റ്റ് ബേബി ചികിത്സ ഫെയിൽ ചെയ്തെങ്കിൽ അവസാന വാക്കാണ്, എനിക്കിനി ഒരു മാർഗമില്ല എന്നൊരിക്കലും കരുതരുത്. എപ്പോഴും ഏറ്റവും പ്രശ്നത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുമ്പോഴും വെളിയിലേക്കൊരു വാതിലുണ്ട്. അല്ലെങ്കിൽ മനുഷ്യനൊരിക്കലും വർഷങ്ങളോളം, യുഗങ്ങളോളം ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് നമുക്കറിയാം എത്ര മഹാമാരി ഉണ്ടായിട്ടും എത്ര ലോകയുദ്ധങ്ങൾ ഉണ്ടായിട്ടും മനുഷ്യരാശി ഇന്നും നിലനിൽക്കുന്നു. ജപ്പാനിലും ഒക്കെ വളരെ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയാൻ ശ്രമിക്കുന്നത്, പ്രശ്നങ്ങളുടെ മുമ്പിൽ നിങ്ങൾ തളരാതെ എന്താണ് കാരണമെന്ന് കണ്ടുപിടിച്ച് കൂടുതലായിട്ടുള്ള പെർഫെക്ഷനിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വിജയസാധ്യത കിട്ടും എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്.